കടുത്ത ജലക്ഷാമം നേരിടുന്ന തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിന്റെ പലയിടങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വലിയ തോതിൽ കുടിവെള്ളം പാഴാകുന്നു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തൊന്ന് എത്തി നോക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഉൾപ്പെടെ കുടിവെള്ളം വലിയ തോതിൽ പാഴായിക്കൊണ്ടിരിക്കുമ്പോഴും കൃത്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും മുൻകൈ എടുക്കുന്നില്ല. തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും കടുത്ത ജലക്ഷാമം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയൊന്ന് വിട്ടൊഴിഞ്ഞാൽ ജലനിരപ്പ് പാടെ താഴ്ന്നു പോകുന്ന നിരവധി പ്രദേശങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇത്രയേറെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണെങ്കിലും ഇവിടങ്ങളിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടൽ. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള ഈ പൈപ്പുകൾ കാലഹരണപ്പെട്ട് പലയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആഴ്ചകളും മാസങ്ങളുമായി ഇത്തരത്തിൽ പല ഭാഗങ്ങളിലും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം വലിയ തോതിൽ പാഴായി പോകാൻ തുടങ്ങിയിട്ടെങ്കിലും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് ഇവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയം ലഭിച്ചിട്ടില്ല. ചേലക്കരയിലും വടക്കാഞ്ചേരിയിലുമായി വാട്ടർ അതോറിറ്റിയെ വിളിച്ച് നിരവധി തവണ ഇവിടുത്തെ നാട്ടുകാർ കാര്യത്തിന്റെ ഗൗരവസ്ഥിതി വിശദീകരിച്ചു നൽകിയിട്ട് പോലും കുടിവെള്ള പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തെ പൊട്ടിപ്പോയ പൈപ്പ് നന്നാക്കി ജലനഷ്ടം പരിഹരിക്കുന്നതിന് ജലവിഭവ വകുപ്പിന് തെല്ലും ഉത്കണ്ഠയില്ല. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പൊട്ടിയ പൈപ്പുകൾ നന്നാക്കിയെടുക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തും മുൻകൈ എടുക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. വെള്ളം കയറുന്നില്ല, ഇപ്പോൾ നമ്മളവിടെ കൊണ്ട് വെള്ളം കയറുന്നില്ല. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ അര കിലോമീറ്റർ അങ്ങോട്ട് ഇവിടെ റോയൽ റെസ്റ്റോറൻറ്റ് മുന്നിൽ വരെ വെള്ളത്തിൽ കഴിഞ്ഞു. ഈ പൊട്ടി പോകുന്നതുകൊണ്ട് ഇത്രയും സ്പീഡ് വെള്ളം പോകുന്നതുകൊണ്ട് മറ്റുള്ള വീട്ടുകൾക്ക് വെള്ളം കയറാൻ ബുദ്ധിമുട്ടാണ്. ഇത് അവരോടും പറയുന്നുണ്ട്, പഞ്ചായത്തോടും പറയുന്നുണ്ട്. ഇതുവരെ യാതൊരു ചേലക്കരയ്ക്ക് വിളിച്ചു പറഞ്ഞു, ചേലക്കരയിൽ നിന്നും യാതൊരു ഇതും വന്നിട്ടില്ല. അവർ ന്യൂസ് തിരുവല്ലാമല.